وإنما الناس مبتلى جنغلك بريشك بدون نبران الله هو نمس تشتت ذن بريشكان اللي تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة الله جيبدهم الله جننهم مرنهم سوچچد چنا آلگل جيبكنو چنا آلگل مرکنو چنا آلگل جنکنو اننال دیوٹل چنا آلگل مرچو بوونو اندنانی مرنهم جننهم الله برينند الذي خلق الموت والحياة مرنهم ادے بولتن جيبدهم الله سوچچد ليبلوكم ايكم احسن عملا نمبر الاران ايتهم ننائي عمل چيوند ينريانا ايتهم ننائي عمل چيوند آران ننريانا الله رب سبحانه وتعالى چنا آلگل مدی پکند چنا آلگل جیوی پکند الله ونند بشارمائي محشر آلوگ ترمی چگوڑند دو پول اللہ ورئیم اند چی جیوی پچ گوڑ انگنائی گوڑ محشر آلوگ ترمی چگوڑند دو پول محشر آلوگت نمبر اللہ آوری مرمیچ گوڑن دو بولے اللہ آورکم انیچ جیوکان اللہ وسرم انیٹ انیچ مرچ بوگان اللہ وسرم اللہ ہوگن نلگان کریانی تلیا پننیو اللہ ہوگن چلا آلگل مرکن دو کانان چلا آلگل دو مرننگل نمی پولی اللہ آلگل کو پاڑم آبان میں انڈیان اللہ ہوگن چلا آلگل مرپک گئیم چلا آلگل جیوکان گئیم چیئن دے ور اروت ویس آئے ورال اللہنگل اور نال پدو ایس کڑنے ورال تنک ورو کنجل بھی چال تنڈ کڑمبت لورو کنجنڈ آیال آ کنجن کانم بولی وند منسلے کڑن ورینڈ دے اللہ ہوئے اللہ ہوئے جانم ادے پول ورو کنجائی جنی چھون اللہ اندن پرائیم اروبدان اندن پرائیم اروبدان انہی انہی کتر کالمان جیوکان وسر منڈا بگائن نریل اللہ ہوئے اندہ جیوید ترتر پابنگل وند چند مرنوم جیویدوم نمال کنلگید خیرکم من تال عمره وحسن عمله نمال الیتوم نلور آران اند چود چال نمال الیتوم نلور آران خیرکم نمال الیتوم نلور من تال عمره ورباد کارم جیویکان باگیم لبی چالان ورباد کارم جیویکنم تو نور ویسا یالم شری نور ویسا یالم شری نوٹی پت ور پو یالم شری انگن درگائی صلاح ورال نلگی وحسن عملہو انگن جیوید ماسگرم ننم ماترم چید جیوکان اللہ باگیم انڈایال ایالان نمالی لے ایتو نلونن محمد الرسول اللہ ورال نالپد ویسن مرچو پنرال اروبد ویسن مرچو آرا ایتو نلور آران رنڈ بیرودیم عملگل وریب نالپد ویسائے ورال مرچو بوئی اروبد ویسائے ورال مرچو بوئی என்னால் ரண்டு பேரும் அமலு செய்த துருபோலையானு அருவத வைச்வர ஜீவிச்சாலானு அல்லாகு இந்த கோடதையில் ரக்ஷப்புடுந்து எந்தே ரக்ஷப்புடுகாயின்ன வரன்னால் உன்னதமாய தரஜலபிக்குந்து எந்தே ஐயால்க்கு இருவத ரமலான் கூடுதல் கிட்டியில்லையோ இறுவது லைலத்துல் கதரு கூடுதல் கிட்டியில்லையோ ஒரு லைலத்துல் கதரந்து பரஞ்சால் 83 ஆயுசல்லையோ ஒரு லைலத்துல் கதுரந்து பரஞ்சால் 83 வயசல்லையோ மினிங்களே அப்ப குறச்சு காலம் ஜீவிச்சிட்டு ஒராள் ஜீவிதமாசகலம் பிராயபூர்த்தி எத்தியது முதல் நன்மை மாத்திரம் செய்தொராள் ஜீவிச்சு 40 வயசு வரை ஜீவிச்சு மரிச்சு போய் மற்றொராள் 80 வயசு வரை ஜீவிச்சு மரிச்சு போய் இங்கனையுள்ள ஆளுகள் 80 வயசு வரை ஜீவிச்சு போய் மரிச்சு போயாலும் இங்கனையுள்ள ஆளுகளை கம்பேர் செய்யும்போ ஏற்றவும் கூடுதல் ஆயுசு லபிச்ச ஆளான அல்லாஹுவின் கோடதியில் ஏற்றவும் ஸ்தானம் உண்டாகும் அதினு காரணம் ஒருபாட காலம் ஜீவிக்குவையும் ஒருபாட நன்ம செய்யான் பாக்யம் லபிக்குவையும் செய்து வென்னுள்ளதானே இனி நான் பரையட்டே இனி எட்டவும் மோஷக்காராய ஆளுகள் ஆரானு شرکم من تار عمر ورواد درگائی صلاح نلگی پکشے آ جیویدت تل ننم چیدے اللہ تٹوگل ماترم چیدے جیویچو جیویدت تل فتنیم فسادم ماترمان آرانڈے کرفگل ماترمان ننمگل چیدے اللہ ایالان نمڈ ناٹلے ایتم ولی
വലിയ മോശക്കാരനെന്ന് മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് ജീവിക്കുന്ന കാലത്തോളം നന്മ ചെയ്തു ജീവിക്കാൻ അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യ എല്ലാ നിസ്കാര ശേഷവും ഒരു ദുആ ചെയ്യാൻ അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് ഏതാണ് ആ ദുആ اللهم إني أسألك فعل الخيرات وترك المنكرات وحب المساكين اللهم إني أسألك فعل الخيرات അല്ലാഹുവേ നന്മ മാത്രം ചെയ്ത് ജീവിക്കാൻ നീ എനിക്ക് തൗഫീക് നൽകണേ അല്ലാഹ് വതർക്കൽ മുൻകറാതി തിന്മ ചെയ്യാതെ തിന്മയിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാനും എനിക്ക് തൗഫീക് നൽകണേ അല്ലാഹ് വഹബ്ബൽ മസാകീൻ മിസ്കീൻമാരെ സ്നേഹിക്കാനും തൗഫീക് നൽകണേ അല്ലാഹ് പാവങ്ങളോടൊരു മമത വേണം റബ്ബേ പാവങ്ങളോടൊരു സ്നേഹം വേണം റബ്ബേ ലോകത്തിന്റെ നിലനിൽപ്പ് പാവങ്ങളുടെ കൈകളിലാണ് ലൗലൽ ഫുഖറാ നാട്ടിൽ പാവങ്ങളെ മിസ്കീൻമാരായ ദരിദ്രരായ ആളുകളില്ലായിരുന്നുവെങ്കിൽ എന്നെ ഈ ലോകം തകരുമെന്നായിരുന്നു നിങ്ങൾക്ക് അല്ലാഹു റിസ്ക് നൽകാനുള്ള കാരണം നിങ്ങൾക്ക് അല്ലാഹു ഭക്ഷണം നൽകാനുള്ള കാരണം നിങ്ങൾക്ക് അല്ലാഹു സമ്പത്ത് നൽകാനുള്ള കാരണം പാവങ്ങളായ ആളുകളാണ് ളഅഫായ ബലഹീനരായ ദരിദ്രരായ ആളുകളാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് അല്ലാഹുവിനോടെന്നും ദുആ ചെയ്യ ആകെ ദുആ ചെയ്യുന്നത് അല്ലാഹുവേ എൻ്റെ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ അല്ലാഹുവേ എൻ്റെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ അല്ലാഹുവേ എനിക്ക് നല്ല വീട് വെക്കാനുള്ള തൗഫീക് നൽകണേ അല്ലാ മക്കളെ നൽകണേ അല്ലാ എന്നിങ്ങനെ ദുആ ചെയ്യുമ്പോ അതിൻ്റെ കൂടെ ഒരു ദുആവും നമ്മൾ കൂട്ടിച്ചേർക്കണേ അല്ലാഹുമ്മ ഇന്നീ അസ്അലുക ഫഅല ഖൈറാത് അല്ലാഹുവേ നന്മ മാത്രം ചെയ്ത് ജീവിക്കാൻ എനിക്ക് തൗഫീക് നൽകണേ അല്ലാ വതർക്കൽ മുൻകറാത് അല്ലാഹുവേ തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും എനിക്ക് തൗഫീക് നൽകണേ അല്ലാ വഹുബ്ബൽ മസാകീൻ മിസ്കീൻമാരെ സ്നേഹിക്കാനും എനിക്ക് തൗഫീക് നൽകണേ അല്ലാ എന്നിങ്ങനെ അല്ലാഹുവിനോട് നന്മ ചെയ്ത് ജീവിക്കാൻ ദുആ ചെയ്യുക അല്ലാഹു നമ്മൾക്ക് തൗഫീക് നൽകട്ടെ പറഞ്ഞു വരുന്ന വിഷയം വഇന്നമൻ നാസു മുബ്തലൻ വമുആഫാ ജനങ്ങളിൽ ചില ആളുകൾക്ക് അല്ലാഹു പരീക്ഷണങ്ങൾ നൽകും ചില ആളുകൾക്ക് അല്ലാഹു ആരോഗ്യം നൽകും സന്തോഷം നൽകും ഫർഹമൂ അഹ്ലൽ ബലാ എന്നാൽ പരീക്ഷണങ്ങളിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യണം അവരെ നിങ്ങൾ സ്നേഹിക്കണം വഹ്മിദുല്ലാഹ അലൽ ആഫിയ അല്ലാഹു നിങ്ങൾക്ക് തന്ന സുഖങ്ങളെ ഓർത്ത് അല്ലാഹുവിനെ നിങ്ങൾ സ്തുതിക്കണമെന്നും മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പഠിപ്പിക്കുകയാണ് ഇനി കേൾക്ക് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന ഒരു ഹദീസ് ഉണ്ട് ദാവൂദാജി ദാവൂദാജി നിർത്താനായാ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു മജ്‌ലിസിനോ ആദ്യം നടത്തിക്കോളൂ ഞാൻ നിർത്താനായി നിർത്തുന്നില്ല ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹിൽ ഖൈർ അല്ലാഹു ഒരു അടിമയ്ക്ക് നന്മ ഉദ്ദേശിച്ചാൽ ഖൈർ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹുൽ ഉഖൂബത ഫി ദുനിയ إذا أراد الله بعبده الخير الله رنيمك خير الدش تعالى ده والله إن نمر ود سنها مندايا عجل له العقوبة في الدنيا نمر تشيون نتتقل الله الدنيا ويل تنا شكشة ترى من نان اللي رو بوين ده دنقل كجيو ده تدان ببيك عن غيري الله إن نمر ود سنها ما نجيل الله إن نمر ود إشتها ما نجيل عجل له العقوبة في الدنيا دنيا ويل تنا الله شكشة نلقو من نان വീട്ടിൽ നിന്നിറങ്ങിയ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റു ചെയ്താൽ ആ തെറ്റിനുള്ള ശിക്ഷ വീട്ടിലെത്തുമ്പോൾ ഭാര്യ തരും അത് നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിക്കോളും നമ്മളൊരു തെറ്റ് പുറത്തുനിന്ന് ചെയ്തു അല്ലാഹുവിന് നമ്മളോട് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ആ തെറ്റിനുള്ള ശിക്ഷ വീട്ടിലെത്തിയാൽ ഭാര്യ തരും ഭാര്യ എന്തെങ്കിലും വിഷയം പറഞ്ഞ് നമ്മളുടെ സ്വൈര്യം നഷ്ടപ്പെടുത്തും അന്ന് രാത്രി മര്യാദക്ക് ഉറങ്ങാൻ കഴിയില്ല പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു അതിനുള്ള ശിക്ഷയായിട്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ദുനിയാവിൽ തന്നെ ശിക്ഷ തരുന്നത് ഒരു സ്വഹാബി ജാഹിലിയ കാലത്ത് സ്നേഹിച്ചിരുന്ന പരിചയമുള്ള ഒരു പെണ്ണ് ഒരു വഴിയിലൂടെ പോകുന്നത് കണ്ടപ്പോ ആ പെണ്ണിനെ തന്നെ ഇങ്ങനെ നോക്കി പെണ്ണ് പാസ്സായി പെണ്ണ് പോയി അങ്ങനെ പെണ്ണ് പോയപ്പോ തിരിഞ്ഞിങ്ങനെ നോക്കി നടന്നു പെട്ടെന്ന് ഒരു ചുമരിലേക്ക് നെറ്റി തട്ടി നെറ്റിയിൽ നിന്ന് രക്തം വന്നു
പിന്നെ നബി തങ്ങളെ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു നബി സംഭവം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു ഇദാ റാദല്ലാഹു ബിഅബ്ദിഹിൽ ഖൈറ അല്ലാഹു റഡിമൈക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയാ ദുനിയാവിൽ തന്നെ അല്ലാഹു അതിനെ ശിക്ഷ നൽകുമെന്നാണ് നമ്മൾ ഒരു ഹറാം കണ്ടു വേണ്ടാത്ത ഒരു പ്രവർത്തനം നമ്മളിൽ നിന്നുണ്ടായാൽ നമ്മുടെ ഭാര്യമാരിലൂടെയോ നമ്മുടെ മക്കളിലൂടെയോ അല്ലാഹു അതിനെ ശിക്ഷ നൽകുമെന്നാണ് ഒന്നുകിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്താൽ വീഴുകയോ എന്തെങ്കിലും പ്രയാസങ്ങളോ ടെൻഷനോ നമ്മൾക്കുണ്ടാവും അങ്ങനെ അല്ലാഹു ദുനിയാവിൽ തന്നെ ശിക്ഷ നൽകും വഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ശർറാ ഇനി ഒരു അടിമയ്ക്ക് അല്ലാഹു ശർറാണ് ഉദ്ദേശിക്കുന്നത് അയാളോട് അല്ലാഹുവിന് യാതൊരു സ്നേഹമില്ല എങ്കിൽ അംസക അൻഹു ബിദംബിഹി അയാൾ ദുനിയാവിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കും അയാൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവൂല ബാധ്യതകൾ ഉണ്ടാവൂല ടെൻഷൻ ഉണ്ടാവൂല ജീവിതത്തിൽ മക്കളിലൂടെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവൂല ഭാര്യമാരിലൂടെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവൂല എല്ലാം അല്ലാഹു തആല ആഖിറത്തിലേക്ക് എടുത്തു വെക്കുകയാണ് അംസക അൻഹു ബിദംബിഹി ഹത്താ യുവാഫിയ ബിഹി യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ അല്ലാഹു ഇതിനെല്ലാം പകരം വീട്ടുമെന്നാ പറഞ്ഞത് ഖിയാമത്ത് നാളിൽ അല്ലാഹു ഇതിനെല്ലാം പകരം വീട്ടുമെന്നാ പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത് എല്ലാവരും മരിക്കേണ്ടവരാണ് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ നാളെ ഖിയാമത്ത് നാളിലാണ് നമ്മുടെ നന്മയും തിന്മയും അല്ലാഹു കണക്കാക്കി നോക്കുന്നത് ആരാണോ നരകത്തിൽ ഒരു സെക്കൻഡ് പോലും കിടക്കാതെ അല്ലാഹുവിന്റെ സ്വർഗീയ ലോകം ആസ്വദിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ അവരാണ് വിജയികൾ നരകത്തിൽ ഒരു സെക്കൻഡ് കിടക്കാതെ സ്വർഗം കിട്ടണം നരകത്തിൽ കിടന്നിട്ട് എല്ലാവരും സ്വർഗത്തിലെത്തുന്ന ഉറപ്പാണ് മുസ്ലിമീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയവർ സ്വർഗത്തിലെത്തുമെന്ന് ഉറപ്പാണ് പക്ഷേ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതെ സ്വർഗം നമ്മൾക്ക് കിട്ടണം ആ സ്വർഗം കിട്ടാനുള്ള വഴി നമ്മുടെ കണ്ണുകളിലൂടെ അല്ലാഹു നമ്മൾക്ക് നൽകുന്നുണ്ട് ആ സ്വർഗം കിട്ടാനുള്ള വഴി നമ്മുടെ കണ്ണുകളിലൂടെ അല്ലാഹു നമ്മൾക്ക് നൽകുന്നുണ്ട് ഏതൊക്കെയാണ് ആ മനുഷ്യന്മാർ ഒരു സെക്കൻഡ് പോലും നരകമില്ലാതെ അല്ലാഹു നരകത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തി സ്വർഗം ലഭിക്കുന്ന വിഭാഗമാരാണ് ഒന്ന് ഐനുൻ ബകത് മിൻ ഖശിയത്തില്ലാഹ് അല്ലാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണുകൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഏകാന്തനായിരുന്നു കൊണ്ട് ആരാരും കാണാതെ ഒറ്റയ്ക്കൊരു മുറിയിലോ വിജനമായ സ്ഥലത്തോ ഇരുന്നു കൊണ്ട് അല്ലാഹുവിനെ ഓർത്ത് അല്ലാഹുവിന്റെ കബറിന്റെ ശിക്ഷയോർത്ത് അല്ലാഹുവിന്റെ നരകത്തെ ഓർത്തുകൊണ്ട് കരയുന്ന ആളുകൾ ഒരു ഈച്ചയുടെ തലയുടെ കണക്ക കണ്ണുനീർത്തുള്ളി കണ്ണിൽ നിന്നിട്ട് വീണാൽ അല്ലാഹു അവരെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടത്തൂല എന്നാണ് വഅയ്നുൻ സഹറത് അല്ലാഹുവിന് വേണ്ടി ഉറക്കൊഴിച്ച കണ്ണുകൾ ഒന്നുകിൽ അല്ലാഹുവിന്റെ ധർമ്മ സമരത്തിൽ രാത്രി അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കാവൽ നിന്നവർ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാതെ സുബഹി വരെ നിസ്കരിച്ചവർ ഖിയാമുല്ലൈൽ ഒരു രാത്രിയെങ്കിലും തീരെ കണ്ണടക്കാതെ തീരെ ഉറങ്ങാതെ അല്ലാഹുവിന് വേണ്ടി ഖിയാമുല്ലൈൽ നിസ്കരിച്ച ആളുകൾ അവരും നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാ മൂന്നാമതായി അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് വഅയ്നുൻ ഖല്ലത് അൻ മഹാരിമില്ലാ ഹറാം കാണുമ്പോൾ കണ്ണ് ചിമ്മിക്കളയുന്നവർ ഹറാം കാണും മനുഷ്യൻ നടക്കുന്ന വഴിയിലൂടെ പോകുന്ന സഞ്ചരിക്കുന്ന പാതയിലൂടെ മൊബൈലിലൂടെ ടി വിയിലൂടെ ഹറാമുകൾ കണ്ടേക്കാം റോഡിന്റെ ഇരുവശങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ കാണാം അതുപോലെ തന്നെ പോസ്റ്ററുകൾ കാണാം ടി വി തുറന്നാൽ സിനിമ കാണാം സീരിയൽ കാണാം പരസ്യങ്ങൾ കാണാം അങ്ങനെ ഹറാം കാണുമ്പോൾ ഇത് ഹറാമാണെന്ന ചിന്തയോടെ ഇതെനിക്ക് പാടില്ല എന്ന ചിന്തയോടെ അല്ലാഹുവിനെ പേടിച്ചൊരാൾ കണ്ണ് ചിമ്മിക്കളഞ്ഞാൽ അല്ലാഹു അതിന്റെ പേരിൽ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതെ സ്വർഗം ലഭിക്കാൻ അല്ലാഹു അവസരം നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് കണ്ണുകളിൽ ഒരാളെങ്കിലും ആവാൻ നമ്മൾ ശ്രമിക്കണം മൂന്ന് കണ്ണുകളിൽ ഒരാളെങ്കിലും ആവാൻ നമ്മൾ ശ്രമിക്കണം കാരണം ഫമസുഹ്സിഹാനിന്നാർ ആരാണോ നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത് വഉദ്ഖിലൽ ജന്നത്ത്
الله ويند سرغتيليك نرغتيل كتكاد پرويشيك پڑونا آلگل فقد فاز أور ماترمي ويجي چلو إن پرشد قرآن نمالوڑ پرأيم بول إنشاء الله نمال کنگن الله ويند نرغتيليك كتكاد سرغم لبكونا متقين غلل الله نمال پڑتت ين دعا چي يغيان الله نمال كبسرن نلغت پرشد مايا قرآن لود آدھ مايا نانو دي وچايت بسم الله الرحمن الرحيم ولنبلونكم بشيء من الخوف നിങ്ങൾക്ക് ഞാൻ പേടികൊണ്ട് ഭയം കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും പുറത്തിറങ്ങാൻ പേടിയുണ്ടാവും നിങ്ങൾക്ക് ഞാൻ പറയട്ടെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നിയമങ്ങളെല്ലാം നമ്മൾക്കെതിരെയാവുക നിയമങ്ങളെല്ലാം നമ്മൾക്കെതിരെയാവുക സ്വാഭാവികമായി ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ആ കുടുംബം പോയി ഇത് അസ്വാഭാവിക മരണമാണ് ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞാൽ നിയമപാലകരും കോടതിയുമെല്ലാം അതിൻ്റെ പിന്നാമ്പുറം كرنجلان مالسريكاروند എന്നാൽ ആത്മഹത്യയാണെന്ന് വളരെ ഉറപ്പായ സംഭവമാണ് നമ്മുടെ സിഎം ഉസ്താദിന്റെ മരണം ആത്മഹത്യയാണെന്ന് ഉറപ്പാണ് അതിനുള്ള തെളിവുകൾ ഒന്നിനെ പിറകെ ഒന്നായി വളരെ വ്യക്തമായ തെളിവുകൾ സമർപ്പിച്ചിട്ടും എന്തുകൊണ്ടോ അധികാരത്തിന്റെ തിണ്ണമെടുക്കുകൊണ്ടോ സമ്പത്തിന്റെ അല്ലെങ്കിൽ സമ്പത്തിന്റെ വലുപ്പം കൊണ്ടോ നോട്ടുകെട്ടുകളുടെ വലുപ്പം കൊണ്ടോ ആനായ സിഎം ഉസ്താദിന്റെ ആ ദുരൂഹമായ മരണത്തെ ആത്മഹത്യയാക്കി ചിത്രീകരിക്കാനാണ് നമ്മുടെ നിയമപാലകരും അതുപോലെ അതുമായി നമ്മളുമായി ബന്ധമുള്ള പല ആളുകളും ശ്രമിച്ചത് ഞാൻ ചോദിക്കട്ടെ ഏതെങ്കിലും ഒരാൾ ഒരു വീട്ടിൽ മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ആത്മഹത്യയാണെന്ന് പറഞ്ഞാൽ അതിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നവർ എന്തേ നമ്മുടെ സിഎം ഉസ്താദിന്റെ വിഷയത്തിൽ ഇത്രയും താൽപര്യം കാണിക്കാത്തത് എവിടെ പോയി നമ്മുടെ നേതാക്കന്മാർ ഇതിനുവേണ്ടി ശബ്ദിക്കേണ്ടത് നമ്മുടെ നേതാക്കന്മാരല്ലയോ ഇതിനുവേണ്ടി ശബ്ദിക്കേണ്ടത് നിയമപരമായി ശബ്ദിക്കേണ്ട നമ്മുടെ ഭരണകൂടം എവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ എവിടെ കൂടെ നിൽക്കേണ്ടവർ പോലും മാറി നിന്ന് മഹാനായ സിഎം ഉസ്താദിന്റെ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കാത്തത് വളരെ പേടിപ്പെടുത്തുന്ന വിഷയമാണ് വളരെ വേദന നൽകുന്ന വിഷയമാണ് അതേപോലെ വടകര ഭാഗത്തുള്ള ഒരു സഹോദരൻ ഷംന എന്ന് പറയുന്ന പൊന്നുമോൾ ഡോക്ടർമാരുടെ അശ്രദ്ധ മൂലം മരിച്ചു പോവുകയും രണ്ട് വർഷക്കാലമായ ആ പിതാവ് തന്റെ മകളുടെ നീതിക്ക് വേണ്ടി പോരാടി ഇന്ന് ആ സഹോദരൻ മസ്കറ്റിൽ വെച്ച് മരിച്ചു പോവുകയാണ് നമ്മുടെ ആദരണീയരായ ശൈഖുന ചേലക്കാട് ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു ആഫിയത്തു ആരോഗ്യവും അല്ലാഹു നിലനിർത്തി കൊടുക്കട്ടെ സമസ്ത കേരള ജംഇയത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവർ അംഗമാണ് നമ്മുടെ ബിവിന്ദിരായ ശൈഖുന ചേലക്കാട് ഉസ്താദ് അവർകൾ ഞാൻ ഇനി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല അള്ളാഹു നമ്മൾക്ക് പരീക്ഷണങ്ങൾ നൽകുമെന്നാണ് എങ്ങനെ പേടി പുറത്തിറങ്ങാൻ പേടി അടിച്ചു കൊല്ലുമോ മദ്രസ വിദ്യാർത്ഥിയെയാണ് യാതൊരു കാരുണ്യമില്ലാതെ അടിച്ചു കൊന്നത് മുസ്ലിമീങ്ങളായ ആളുകളെ മുസ്ലിം ആണ് എന്നതിന്റെ പേരിൽ നിരന്തരമായി കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ദുരൂഹമായ കൊലപാതകങ്ങളുടെ കഥകളും വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ വലനബ്ലുവന്നകും ബിഷൈഇൻ മിനൽ ഖൗഫ് നിങ്ങളെ ഞാൻ ഭയപ്പെടുത്തും വൽജൂ നിങ്ങൾക്ക് ഞാൻ പട്ടിണി തരും പട്ടിണി കിടക്കേണ്ടി വരും വനഖ്സിൻ മിനൽ അംവാൽ നിങ്ങളുടെ സാമ്പത്തികമായ ബാധ്യതകളും പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും നിങ്ങൾക്ക് നൽകും വൽ അംഫുസ് നിങ്ങളുടെ ശരീരങ്ങളിലൂടെ അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കും വസ്സമറാത്ത് കൃഷിയിലൂടെ ഫലങ്ങളിലൂടെ എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ആരാണോ അല്ലാഹുവിനെ ഓർത്ത് അൽഹംദുലില്ലാ എന്ന് പറയുന്നവർ വബശ്ശിരി സാബിരീൻ കടം ബാധ്യതയുണ്ടായി വലിയ കോടീശ്വരന്മാർ ഒരു സുപ്രഭാതത്തിൽ ഒന്നുമില്ലാതെ ആവുകയാണ് സമ്പത്ത് മുഴുവനും പല കേസുകളിൽ അകപ്പെട്ട് മുഖം നോക്കി പുറത്തിറങ്ങാൻ കഴിയാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കോടീശ്വരന്മാരറിയാം പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലേക്ക് അവര് വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ അത്തരം സാഹചര്യങ്ങളിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിഖ്ർ ചൊല്ലി അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ആ കരുത്തും തന്റെ ഇടവും വബദനുൻ അലൽ ബലാഇ സാബിർ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാനുള്ള ശരീരവും നമ്മൾക്കുണ്ടാവണം ഓരോ പരീക്ഷണങ്ങളും അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് നമ്മുടെ പാപങ്ങൾ പുറത്തു തരാനാണെന്ന് എന്ത് രോഗം വന്നാലും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് നമ്മുടെ അടിമകൾക്ക് അള്ളാഹു നൽകുന്ന ചില രോഗങ്ങളെ കുറിച്ച് മാമിൻ
ഏതെങ്കിലും ഒരു മുഅ്മിൻ ഒരു പരീക്ഷണം ഒരു രോഗം എന്തെങ്കിലും അയാൾ അനുഭവിക്കേണ്ടി വന്നാൽ അത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല അയാളുടെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമായിട്ട് നൽകുന്നത് മാ യുസീബുൽ മുഅ്മിൻ ഒരു ഹദീസ് കൂടി മാ യുസീബുൽ മുഅ്മിന മിൻ നസബിൻ ഒരു സത്യവിശ്വാസിക്ക് ഒരു ക്ഷീണം ഉണ്ടായാൽ നമ്മൾക്ക് ഒരു ക്ഷീണം ഉണ്ടാവുന്നു പെട്ടെന്ന് ഒരു തളർച്ച പെട്ടെന്ന് ഒരു ക്ഷീണം ഉന്മേഷക്കുറവ് ആ സമയത്ത് നമ്മൾ പറയുന്നു ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ولا وصب എന്തെങ്കിലും ഒരു രോഗം തലവേദന പല്ലുവേദന നടുവേദന വല്ല രോഗങ്ങളും നമ്മൾക്കുണ്ടായി അപ്പോഴും നമ്മൾ പറയുന്നു ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ولا ഹമ്മ വല്ല ദുഃഖവും എന്തെങ്കിലും മക്കൾ മരിച്ചു പോവുക സാമ്പത്തികമായ ബിസിനസ്സിലെ ആ ബാധ്യതകൾ കൊണ്ടുള്ള ടെൻഷൻ ജീവിതത്തിലെ മറ്റെന്തെങ്കിലും പ്രയാസം വല ഹമ്മിൻ ദുഃഖമുണ്ടാവുക വല ഹുസ്നിൻ വിഷമമുണ്ടാവുക വല ഗമ്മിൻ മറ്റേതെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുക ഇതെല്ലാം ഒരു മനുഷ്യനുണ്ടായി നടന്നു പോകുന്ന വഴിയിൽ കാലിലേക്ക് ഒരു മുള്ളു തറക്കുന്നത് പോലും വണ്ടിയിലൂടെ യാത്ര ചെയ്യുമ്പോ കാറിന്റെ ടയർ പഞ്ചറാവുന്നത് പോലും വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കുന്നത് പോലും അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ നമ്മുടെ വണ്ടി യാത്ര ചെയ്യാൻ പറ്റാതെ പകുതിയിൽ കേടാവുന്നത് പോലും ഇങ്ങനെ ഏത് പരീക്ഷണങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷണങ്ങളെല്ലാം ഇല്ല കഫറല്ലാഹു ബിഹാ ഖതായ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ പാപങ്ങളും കൊടുത്തു തരാൻ അല്ലാഹു അവസരം നൽകുകയാണ് മരങ്ങളിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ ഒരൊറ്റ ഒരു രോഗം വരുമ്പോ അല്ലാഹുവിനെ ഓർത്ത് ക്ഷമിക്കുന്നവന്റെ തിന്മയുടെ ഏടിൽ നിന്ന് പാപങ്ങൾ അല്ലാഹു മുഴുവനും മായ്ച്ചു കളയുമെന്ന് മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് ഇത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുക അൽഹംദുലില്ലാ എന്റെ റബ്ബ് തന്നതല്ലയോ എന്റെ റബ്ബ് തന്നതല്ലയോ അല്ലാഹുമ്മ അജ്ർനീ ഫീ മുസീബതി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ اللهم اجرني في مصيبتي اللهவே ഈ മുസീബത്തിൽ ഞാൻ ക്ഷമിക്കുകയാണ് എനിക്ക് നീ കൂലി തരണേ അല്ലാഹ് എനിക്ക് നീ പ്രതിഫലം തരണേ അല്ലാഹ് اللهم اجرني في مصيبتي واخلف لي خيرا منها ഇതിനേക്കാളും നല്ലൊരു പകരം നീ എനിക്ക് തരണേ എന്നുള്ള ദിക്ര ചൊല്ലി പ്രയാസങ്ങളെ നെഞ്ചുറപ്പോടെ നെഞ്ചുറപ്പോടെ പതറാത്ത പാദത്തോടെ നേരിട്ട് പുഞ്ചിരിയോടെ ആ പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ ഇൻഷാഅല്ലാഹ് ദുനിയാവും ആഖിറവും വിജയത്തിലാകും അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു വസീകും ബിദുആ ജസാകുമുല്ലാഹു ഖൈറ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു